ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ദുഃഖങ്ങളെല്ലാം മാറ്റി ഫുൾ സന്തോഷമുള്ള നല്ലൊരു വർഷമാകട്ടെ ഇതെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഇന്നൊരു ഫുൾ മീൽ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ നല്ല നെയ്ച്ചോറും അതുപോലെ വറുത്തരച്ച് വെച്ച ചിക്കൻ കറിയും അതിൻ്റെ കൂടെ ചിക്കൻ പൊരിച്ചത്, പിന്നെ ഉപ്പേരി, പപ്പടം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ ചിക്കൻ ഞാനിവിടെ ചെറിയൊരു ചിക്കൻ ചില്ലി സ്റ്റൈലിലാണ് കേട്ടോ പൊരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കാം. നല്ല തൂവെള്ള കളറിലുള്ള നെയ്ച്ചോറ് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നെയ്ച്ചോറ് വെക്കാനുള്ള പാത്രം എടുത്ത് അടുപ്പത്ത് വെക്കുക. അതിലോട്ടേക്ക് വലിയൊരു ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് വെളിച്ചെണ്ണ, അതേപോലെ അതിൻ്റെ കൂടെ ഞാൻ ഓയിൽ കൂടി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഓയിലും വെളിച്ചെണ്ണയും കൂടി ചേർന്നാൽ നെയ്ച്ചോറിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിലോട്ടേക്ക് ഒരു ചെറിയ കഷ്ണം ഉള്ളി ചെറുതായി മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളി കരിയാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതൊന്ന് ചോന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് പട്ട, കറാമ്പ്, പെരുംജീരകം ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അതിലോട്ടേക്കാണ് നമ്മൾ വെള്ളം ഒഴിക്കുന്നത്. ഗ്യാസിൽ ചോറ് വെക്കുമ്പോൾ ഇപ്പോൾ ഞാൻ ഗ്യാസ് അടുപ്പത്തിലാണ് ചോറ് വെക്കുന്നത്. അപ്പോൾ നമ്മൾ എടുത്ത അരിയുടെ നേരെ ഇരട്ടി വെള്ളം, പിന്നെ ഒരു 1/4 ഗ്ലാസ് അല്ലെങ്കിൽ 1 ഗ്ലാസ് ഫുള്ളായിട്ട് കൂടി വെള്ളം. അപ്പോൾ ഇരട്ടി വെള്ളവും അതിൻ്റെ കൂടെ ഒരു ചെറിയ ഗ്ലാസ് കൂടി വെള്ളം ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നാലാണ് നമ്മൾ കറക്റ്റ് വേവിൽ നമുക്ക് കിട്ടുകയുള്ളൂ. നമ്മൾ എക്സ്ട്രാ കണലൊന്നും ഇതിൻ്റെ അകത്ത് ദമ്മിടുന്നില്ല. അപ്പോൾ ഇതാ നമ്മളെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരി കഴുകിയെടുക്കാം കേട്ടോ. നല്ല വൃത്തിയായിട്ട് കഴുകി എടുക്കാം. അപ്പോൾ നമ്മളെ വെള്ളം ഏതാണ്ട് തിളയ്ക്കാനായിട്ടുണ്ട്. ഇതിലോട്ടേക്ക് നമുക്ക് ചോറിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് മുന്നോട്ടേക്ക് നിൽക്കുന്ന രീതിയിൽ വേണം ഉപ്പിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ ചോറിലൊക്കെ ഉപ്പ് പിടിച്ച് വരുമ്പോൾ കറക്റ്റായിട്ടത് പാകമായി മാറും കേട്ടോ. ഇനി നന്നായിട്ട് അരി ഇട്ട് കൊടുത്തിട്ട് ഇളക്കി അത് മൂടി വെക്കാം. ഒരു 2-3 മിനിറ്റ് മൂടി വെച്ചിട്ട് നമുക്ക് തുറന്ന് നോക്കണം. 3 മിനിറ്റ് കഴിയുമ്പോൾ തുറന്നാൽ മതി. അപ്പോൾ ഫുൾ ഹൈ സ്പീഡിൽ തന്നെയാണ് കേട്ടോ നമ്മൾ തീ ഇപ്പോൾ വെച്ചിട്ടുള്ളത്. എല്ലാ സ്ഥലത്തും നന്നായിട്ട് തീ എത്തണം. അപ്പോൾ ഇതാ നമ്മളെ ചോറ് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടിട്ട് നമുക്ക് തീ ഒരു പകുതിയായിട്ട് കുറച്ച് കൊടുക്കാം. ഇനി 2 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ ഇതാ ഇതുപോലെ ചോറായി കിട്ടും. ഒന്നുകൂടി ചോറ് മറച്ചിട്ട് എല്ലാ ഭാഗത്തോട്ടും ഇളക്കിയിട്ടിട്ട് നന്നായി അമർത്തി മൂടി വെക്കുക. എന്നിട്ട് തീ സിമ്മിലിട്ട് കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് ഏറ്റവും കുറഞ്ഞ തീയിലിട്ടിട്ട് നമുക്ക് തീ ഓഫാക്കി ചോറ് മൂടി വെക്കാം. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ മുകളിലോട്ട് എണ്ണയിൽ വറുത്തിടാനുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതൊക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ട് നമ്മളെ ചോറ് നമുക്ക് തുറന്ന് നോക്കാം. ഇനി നമുക്ക് അടുപ്പത്തോട്ടൊക്കെ ഒരു ചട്ടി വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നീളത്തിൽ മുറിച്ചെടുത്ത ഒറ്റ ഉള്ളി എടുത്തിട്ടുള്ളൂ. അത് നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നത് വരെ മുരിച്ചെടുത്ത് നമുക്ക് കോരണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കൈകൊണ്ട് ഞെരടി ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുക. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വറുത്തെടുക്കാം. പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ. കരിഞ്ഞു പോകരുത്. ഈ ഒരു ഗോൾഡൻ കളർ വരുമ്പോൾ നമുക്ക് ഇതിലോട്ടേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരി ഇട്ട് കൊടുത്തിട്ട് ഒന്നിച്ചിത് കോരിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് ചെയ്യണം, കരിഞ്ഞു പോകാൻ പാടില്ല. അപ്പോൾ ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്ത് നിന്ന് ഇത് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുന്നുണ്ട്. അതായത് ചിക്കൻ ചില്ലി ഉണ്ടാക്കുന്നത് ഈ ഒരു എണ്ണയിൽ തന്നെയാണ് കേട്ടോ നമ്മളത് പൊരിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും അതുപോലെ ഉള്ളിയും ഇടുന്ന സമയത്ത് നെയ്ച്ചോറിൽ കുറച്ച് നെയ്യ് കൂടി അതിൻ്റെ മുകളിൽ തടവി കൊടുക്കുക കേട്ടോ. എന്നിട്ട് വേണം ഇതിലോട്ടേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉള്ളിയും കൂടെ മുകളിൽ വിതറിയതിന് ശേഷം നമുക്കിത് റെഡിയായി. നമ്മളെ നെയ്ച്ചോറ് റെഡിയായി. ഇപ്പോൾ ഇതാ ഞാൻ ചോറ് തുറന്ന് നോക്കിയിട്ടുണ്ട്. എല്ലാ സ്ഥലവും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് കോരിയ സാധനങ്ങളെല്ലാം ഇതിൻ്റെ മുകളിലിട്ടിട്ട് നമ്മളെ ചോറ് മാറ്റി വെക്കാം. അടുത്തത് നമുക്ക് നമ്മുടെ ചിക്കൻ കറി വെക്കാം. അതുപോലെ ചിക്കൻ ഫ്രൈ ചെയ്യാനും ഉണ്ട്. അപ്പോൾ അത് രണ്ടും എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് 1 കിലോ അരിയുടെ ചോറാണ് കേട്ടോ. നമ്മളെ ഗന്ധശാല അരിയുടെ ചോറ്. 1 കിലോ അരിയുടെ ചോറിന് 100 ml ഓയിലാണ് നമ്മൾ രണ്ടും കൂടി എടുത്തിട്ടുള്ളത്. അതുപോലെ ഉള്ളി ഫസ്റ്റേ മൂപ്പിക്കരുത്, അതിൽ ചോറ് വെക്കരുത്. ഒരു ചെറിയ കഷ്ണം മൂപ്പിച്ചിട്ട് ചോറ് വെക്കുക. അപ്പോൾ നല്ല തൂവെള്ള കളറുള്ള ചോറ് നമുക്ക് കിട്ടും. ഇനി കറിക്ക് ഞാൻ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിൽ പകുതി ഫ്രൈക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി
ഉള്ള പീസാണ് ചിക്കൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലോട്ടേക്ക് നന്നാക്കി വൃത്തിയാക്കിയ ചിക്കനിലോട്ട് 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് പെരക്കി മാറ്റി വെക്കുകയാണ്. ബാക്കിയുള്ള മസാല നമ്മൾ തേങ്ങ വറക്കുന്ന സമയത്താണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കൂടി നന്നായിട്ട് കുഴച്ച് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലോട്ടേക്ക് ഒരു തക്കാളി, അതുപോലെ 2 ഉള്ളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിപ്പൊടി, ഗരം മസാല പൗഡർ, കുറച്ച് കുരുമുളക് പൊടി ഇത്രയും ആവശ്യമുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ കറി വെക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു കുക്കറിലാണ് ഞാൻ വെക്കുന്നത്. നിങ്ങൾക്ക് ചട്ടിയിൽ വേണമെങ്കിൽ അങ്ങനെയും വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ടേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിൽ ഇപ്പോൾ ഇത് തൂമിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് കറാമ്പാണ് കേട്ടോ. 2 കറാമ്പ് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മൂത്ത് വരട്ടെ. അപ്പോൾ മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ചേർക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിട്ട് ഇനി നമ്മൾ മുറിച്ച് വെച്ച നമ്മുടെ ഉള്ളി, തക്കാളി, പച്ചമുളക് ഇതൊക്കെ ഓരോന്നായിട്ട് ഇതിലിട്ട് കൊടുക്കണം. ആദ്യം നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമ്മൾ പെരക്കി വെച്ച നമ്മളെ ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒരു വിസിൽ അടിച്ചെടുക്കണം. അപ്പോൾ ഈ ഉള്ളിക്ക് ആവശ്യമായ കുറച്ച് ഉപ്പ് കൂടി ഞാനിതിലിടുന്നുണ്ട്. കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നമ്മളെ ചിക്കനും കൂടി അതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളി കുറച്ചൊന്ന് വാടി വരുമ്പോൾ വേണം കേട്ടോ തക്കാളി ഉള്ളി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ചെറിയ ഒരു വാടിയൊരു സ്മെല്ലുണ്ടല്ലോ, നല്ലൊരു മണമാണ് നമ്മളെ ചിക്കൻ കറിക്ക്. അപ്പോൾ ഇത് വേവാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി നമുക്ക് ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഹൈ ഫ്ലെയിമിൽ തന്നെ 2 വിസിൽ അടുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതിലോട്ടേക്ക് ആവശ്യമുള്ള തേങ്ങ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഒരു മുറി തേങ്ങയാണ് ഞാൻ ഇതിനെടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് വറുത്തെടുക്കണം പാനിലിട്ടിട്ട്. അപ്പോൾ പെട്ടെന്ന് വറുക്കാൻ വേണ്ടി ഒരു എളുപ്പവഴി പറഞ്ഞു തരാം. നമ്മൾ തേങ്ങ വറുക്കുന്നതിന് മുമ്പ് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കുക. അപ്പോൾ അതൊന്ന് പൊടിഞ്ഞ് കിട്ടും. ഇനി പെട്ടെന്ന് വറുന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ വറുത്തെടുക്കുന്ന നമ്മുടെ തേങ്ങയിലോട്ട് 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് കറിവേപ്പില, പെരിഞ്ജീരകം, പട്ട ഇതൊക്കെ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് അരച്ചെടുക്കുക. അത് നല്ലവണ്ണം തിളപ്പിച്ച് നമ്മളെ വെന്ത ചിക്കനിലോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ച് ഇതുപോലെ കുറുക്കിയെടുത്താൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലോട്ടേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക വിളമ്പുന്ന സമയത്ത്. ഈ ഒരു പരുവാണ് അതിന് റെഡി. അപ്പോൾ നമ്മളെ കറിയും റെഡി ആയിട്ടുണ്ട്. നല്ല നാടൻ ചിക്കൻ കറിയാണ് കേട്ടോ ഇത്. ഇനി അടുത്തത് നമ്മൾ ചിക്കൻ ഫ്രൈ. അത് ഞാൻ ചില്ലി ചിക്കൻ സ്റ്റൈലിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കംപ്ലീറ്റ് അല്ല, എന്നാലും വറുത്തെടുക്കുന്നത് വേറെ. അപ്പോൾ ഇതാ ഞാൻ എടുത്തു വെച്ചിട്ടുള്ള ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ്റെ അകത്തോട്ട് കുറച്ച് തൈര്, അതുപോലെ കുറച്ച് ഒരു 1/2 സ്പൂൺ തൈരും 1/2 സ്പൂൺ ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ഉപ്പും മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് കുറച്ച് നേരം അത് സെറ്റാവാൻ വെക്കുക. അതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം, ഞാനിപ്പോൾ ചേർത്തിട്ടുണ്ട് കുറച്ച് റെഡ് ഫുഡ് കളറ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. നമ്മൾ നേരത്തെ ഉള്ളി വറുത്ത് കോരിയ നമ്മളെ എണ്ണ ഉണ്ടല്ലോ, അപ്പോൾ അതിലോട്ടേക്ക് ഇട്ടിട്ടാണ് ഞാനിത് നന്നായിട്ട് ഫ്രൈ ചെയ്ത് എടുക്കുന്നത്. ചിക്കൻ നന്നായിട്ട് ഒരു ഭാഗം മുരിഞ്ഞ് വരുമ്പോൾ തിരിച്ച് രണ്ടാമത്തെ ഭാഗം ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മുരിച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടെ എക്സ്ട്രാ ആയിട്ട് ക്യാബേജ് തോരനും അതുപോലെ പപ്പടം വറുത്തതും കൂടി ഉണ്ട് കേട്ടോ. ഇതിൻ്റെ മുന്നേ ഞാൻ ഇട്ടത് നമ്മളെ ന്യൂ ഇയർ സ്പെഷ്യൽ ആയിട്ടുള്ള നമ്മളെ കുട്ടീസിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മളെ കൊറോണ കൊണ്ട് ബുദ്ധിമുട്ടുന്നത് നമ്മളെ കുട്ടീസാണല്ലേ, എവിടെയും പോകാനൊന്നും പറ്റാതെ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ പോയി കാണണം, ഞാൻ ബോക്സിൽ വെക്കാം. അപ്പോൾ എല്ലാം നിങ്ങൾ കണ്ടല്ലോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്ക്, ഷെയർ, കമൻറ്റ് മറക്കാതെ ചെയ്യണേ. ഇതാ നമ്മളെ മീൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കഴിച്ചു തുടങ്ങിക്കോളൂ. ഇനി അടുത്ത നല്ല ഒരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
അപ്പോൾ കഴിഞ്ഞ വർഷത്തെ നമ്മളെ എല്ലാ ദുഃഖങ്ങളും നഷ്ടങ്ങളും ഒക്കെ മായ്ച്ചു കളയുന്ന അത് ആ ഒരു വർഷത്തെ സന്തോഷം കൂടി കിട്ടുന്ന ഒരു നല്ല വർഷമായിരിക്കട്ടെ ഇതെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ നേരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കേക്ക് കാണാൻ മറക്കരുത്. അതുപോലെ ഇതിൻ്റെ കൂടെ ചേർക്കാൻ പറ്റിയ നല്ലൊരു ബീഫ് ഫ്രൈ കൂടി ഞാനിതാ ഇവിടെ ബോക്സിൽ വെച്ചിട്ടുണ്ട്. അതും കൂടി നിങ്ങൾക്ക് കാണാം കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് വീണ്ടും കാണാം.